Hi, welcome to Kalappura kitchen. Diwali ആഘോഷമൊക്കെ അടുത്തു വരുന്ന സമയത്ത് ഞങ്ങൾക്കിവിടെ ചേർത്തലക്കാർക്ക് തുറവൂർ മഹാക്ഷേത്രത്തിൻ്റെ ഉത്സവമാണ് വരുന്നത്. ദീപാവലി ഉത്സവമാണ്. അത് വളരെ പ്രധാനപ്പെട്ട ഒരു ആഘോഷമാണ് ഞങ്ങൾക്ക്. അപ്പം നമ്മൾ ദീപാവലി എന്ന് പറയുമ്പോൾ നോർത്ത് ഇന്ത്യൻസിൽ ഒരുപാട് മധുരപലഹാരങ്ങൾ ഉണ്ടാക്കി കാണുന്നുണ്ട്. എന്നാലും മലയാളികൾക്ക് ദീപാവലിക്ക് ഒഴിവാക്കാൻ പറ്റാത്ത ഒരു മധുരപലഹാരം എന്ന് പറയുന്നത് അവൽ വിളയിച്ചതാണ്. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് അവൽ വിളയിച്ചതാണ്. ഇത് എൻ്റെ മദറിൻ്റെ ഒരു സ്പെഷ്യൽ പ്രിപ്പറേഷനാണ് കാണിക്കുന്നത്. 2 മാസത്തോളമൊക്കെ നമ്മൾ ഫ്രിഡ്ജിലൊന്നും വെക്കാതെ കേടാവാതെ പുറത്ത് വെച്ചാലും കേടാവാത്ത രീതിയിലുള്ള ഒരു രീതിയാണ് ഇന്നിപ്പോൾ നമ്മൾ കാണുന്നത്. അപ്പോൾ ഇന്ന് നമുക്ക് അവൽ വിളയിച്ച് തുടങ്ങാം. അപ്പോൾ നമ്മൾ ഇന്ന് അവൽ വിളയിച്ച് തുടങ്ങുകയാണ്. ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത് 1 കിലോ അവലാണ്. 1 കിലോ അവൽ നമ്മൾ ആദ്യം വറുത്തെടുക്കാൻ പോവുകയാണ്. നല്ല ചൂട് കട്ടിയുള്ള പാത്രത്തിലേക്ക് ചൂടായി കഴിയുമ്പോൾ ഒന്നിച്ച് വറുക്കണ്ട, 2ആയിട്ട് വറുക്കാം. അപ്പോൾ അവൽ വറുത്ത് കിട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ പാകം എന്ന് പറയണത് നന്നായിട്ട് ഇങ്ങനെ പൊടിഞ്ഞു കിട്ടും. നമുക്ക് പകർത്തി മാറ്റാം. ശർക്കര ഒന്ന് പാനിയാക്കി എടുക്കണം. ശർക്കര പാനിയാക്കാൻ വയ്ക്കുമ്പോൾ നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കണം. 1 കിലോ അവലിന് 2 കിലോ ശർക്കരയാണ് നമ്മൾ പാനിയാക്കി എടുത്തിരിക്കുന്നത്. ഇത് നമുക്കിനി ഉരുളിയിലോട്ട് പകർത്തി മാറ്റാം. ഇപ്പം ശർക്കര നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. ഈ പാനിയിലേക്ക് നമ്മൾ തേങ്ങ ചിരണ്ടിയത് ഇട്ട് കൊടുക്കാം. 3 തേങ്ങയാണ് ഞാൻ ചിരണ്ടി എടുത്തിരിക്കുന്നത്. 3 തേങ്ങ ചിരണ്ടിയത്. ശർക്കര പാനി തേങ്ങ കൂടി ചേർന്ന് പാകത്തിന് ആവണത് കയ്യിൽ നിന്ന് ഒട്ടി പിടിക്കണം. അപ്പോൾ ഇങ്ങനെ നമ്മളിങ്ങനെ പൊക്കിയെടുക്കുമ്പോൾ ഒറ്റ തുള്ളിയായിട്ട് വിട്ട് നിൽക്കും. അതാണ് ഇതിൻ്റെ ഒരു പാകം ആയിട്ട് കണക്കാക്കുന്നത്. അപ്പോൾ അതുവരെ നമുക്കൊന്ന് നന്നായിട്ട് ഇളക്കി കുറുക്കി വറ്റിച്ചെടുക്കണം. ഇപ്പം കൈയൊക്കെ അച്ചിരി നീക്കി പിടിക്കണം. തെറിച്ച് വരുമ്പോൾ പൊള്ളും. ശർക്കര പാനിയുടെ പൊള്ളലാണ്, നല്ലോണം ചൂടുണ്ടാവും. കയ്യിലൊട്ടുന്ന പരുവത്തിന് ആകുന്ന പാകമാണ് നമ്മൾ ഈ അവലിന് എടുക്കുന്ന പാകം. നമ്മളിങ്ങനെ ഒട്ടും, കയ്യിൽ പശ പോലെ ഒട്ടും. അതുപോലെ ആയി വന്നിട്ടുണ്ട്. നമുക്ക് ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കാം. ചുക്കുപൊടി, ഒക്കെ ഇറക്കി വയ്ക്കാം. നമുക്ക് ഇതിലേക്ക് ഒരു 100-150 ഗ്രാം നെയ്യ്, നമ്മളിത് മിൽമയുടെ ഒരു 200 ഗ്രാം നെയ്യുടെ ഒരു ബോട്ടിലാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നമുക്കത് ഒഴിച്ചു കൊടുക്കാം. നെയ്യിലാണ് നമ്മൾ തേങ്ങാക്കൊത്ത് വറുത്തെടുക്കുന്നത്. തേങ്ങ ഒരു കൊട്ട തേങ്ങയാണ് നമ്മൾ നൈസായിട്ട് അരിഞ്ഞെടുത്തിരിക്കുന്നത്. അപ്പം നെയ്യ് ചൂടായിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് തേങ്ങ കൊത്തിട്ട് വറുത്ത് കോരിയെടുക്കണം. ബ്രൗൺ നിറമാകുന്നത് വരെ നമ്മൾ നെയ്യിൽ തന്നെ വറുത്തെടുത്ത് കോരണം. അപ്പം നമ്മൾ നെയ്യിൽ തേങ്ങ കൊത്ത് വറുത്തെടുത്തിട്ടുണ്ട്. ആ വറുത്ത് കോരിയ നെയ്യിൽ തന്നെ നമുക്ക് ചെറുപയർ പരിപ്പ് വറുത്തെടുക്കാം. 200 ഗ്രാം ചെറുപയർ പരിപ്പാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഇത് വറുത്ത് കോരാൻ പോവാണ്. അപ്പം നമ്മൾ ഇതിൻ്റെ വറുത്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ പാകം നോക്കുന്നത്, നമ്മളിതിൻ്റെ ഒരു പരിപ്പെടുത്ത് നമ്മൾ പൊട്ടിച്ച് നോക്കണം. നല്ല പൊട്ടി കിട്ടുന്നുണ്ടെങ്കിൽ അതാണ് അതിൻ്റെ വറുത്ത് വരുന്നതിൻ്റെ പാകം. നമ്മളിത് കോരി മാറ്റുവാണ്. ഈ അവൽ ഇട്ട് കൊടുക്കാം.
നമുക്ക് ദീപാവലി വിളയിച്ചത് സെർവിങ് ബൗളിലോട്ട് മാറ്റാം. അപ്പം നമ്മളുടെ ഇന്നത്തെ വിഭവമായ അവൽ വിളയിച്ചത് തയ്യാറായിട്ടുണ്ട്. ദീപാവലിയായിട്ട് നിങ്ങൾ ഇങ്ങനെ ഒന്ന് അവൽ വിളയിച്ച് നോക്കൂ വീട്ടിൽ. എല്ലാവർക്കും എൻ്റെ വീഡിയോയിൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യം ലഭിക്കുന്നതിന് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ദീപാവലി ആശംസകൾ നേരുന്നു. വീണ്ടും കാണാം.